Hello guys, welcome to our channel. In this video, we will introduce a new counter-attacking manager in PES 2021. We will see the counter-attacking manager offensively, defensively, 4-3-3 follow. ലോങ് പാസിലൂടെ നമുക്ക് ഒരുപാട് ഗോൾ സ്കോറിങ് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഷോർട്ട് പാസ് എഫക്റ്റീവ് തന്നെയാണ്. അതേപോലെ ഒറ്റയ്ക്കും വൈഡായത് കൊണ്ട് തന്നെ വിങ്ങേഴ്സിന് ഇവിടെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ പൊസിഷൻ എന്ന് പറയാൻ മെയിൻറ്റെയിൻ ചെയ്ത് അപ്പോൾ ഒരേ പൊസിഷനിൽ നിന്ന് തന്നെയാണ് കളിക്കുന്നത്. പലരുടെയും പ്രശ്നം എന്നാൽ ബോൾ പോയി കഴിഞ്ഞാൽ തന്നെ അപ്പോൾ തന്നെ ബോൾ നിൽക്കുന്ന ആ ഒരു ടെൻഡൻസിയായിരിക്കും ഡിഫൻഡേഴ്സും പ്ലെയേഴ്സും കാണിക്കുന്നത്. കണ്ടെയ്ൻമെൻ്റ് ഏരിയ വൈഡ് എന്ന് പറയുമ്പോൾ നമ്മൾ വൈഡ് റീജിയൻ കൂടെ അറ്റാക്ക് ചെയ്യാൻ സമ്മതിപ്പിച്ച് അവിടെ ട്രാപ്പ് ചെയ്ത് ബോൾ എടുക്കുന്നത് ആ ഒരു ഇതാണ് ഡിഫൻസ് ചെയ്യുന്നത്. അഗ്രസീവ് എന്നതും ബോളിൽ പോയി കഴിഞ്ഞാലുള്ള ആ ഒരു ടെൻഡൻസിയാണ്, പ്രസ്സിങ് ടെൻഡൻസിയാണ്. ഡിഫൻസീവ് ടാക്റ്റിക്സും സെയിം തന്നെയാണ് ഇതിൽ ഫോളോ ചെയ്യുന്നത്. നമുക്ക് സ്കോഡ് ബിൽഡിങ്ങിലേക്ക് പോവാം. സ്കോഡ് ബിൽഡിങ് പറയാം, നമ്മൾ സി എഫ് ആയിട്ട് തന്നെ ലെവൻഡോസ്കി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ ഒഫൻസീവ് വൈഡി കൂടെ അറ്റാക്ക് ചെയ്തുകൊണ്ട് തന്നെ നല്ല ഒഫൻസീവ് ഫിനിഷിംഗ് ഉള്ള സി എഫ് നമുക്ക് സബായിട്ട് നമുക്ക് ഓബമയില് എംബാപ്പെ തുടങ്ങിയവരെ ഉപയോഗിക്കാം. അടുത്തായിട്ട് എൽ ഡബ്ല്യു എഫിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ആ റൊണാൾഡോയുടെ ഫിനിഷിങ്ങും കിക്കിങ് പവർ സ്പീഡൊക്കെ എല്ലാവർക്കും അറിയാവുന്നത്. അതേപോലെ തന്നെ സബില് നമുക്ക് സാന, റഷ്ഫോർഡ്, നെയ്മർ എന്നിവരെ യൂസ് ചെയ്യാം. താഴെ ഞാൻ ബെയിലാണ് എടുത്തത്. മെയിനായിട്ട് ആ ഗോൾഫ് വിങ്ങർ പ്ലേ സ്റ്റൈലിൽ ആയതുകൊണ്ടാണ്, അത് തന്നെയാണ് നമുക്ക് ഈ വിങ്ങേഴ്സ് ഗോൾഫ് വിങ്ങറായിട്ട് തന്നെ യൂസ് ചെയ്യാനാണ് ഈ മാനേജറിൽ കുറച്ചുകൂടി എഫക്റ്റീവ്. അതേപോലെ തന്നെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള ആ ഫിനിഷിങ്ങും അതേപോലെ ആണ് ബെയിലിന് എടുക്കാനുള്ള കാരണം. പിന്നെ എൽ ഡബ്ല്യു എഫിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് സാഞ്ചോ വില്യം തുടങ്ങിയവരാണ്. സെൻട്രൽ മിഡ്ഫീൽഡറിൽ ബോത്ത് ടു ബോത്ത് ആണ് രണ്ടുപേരും എടുത്തിരിക്കുന്നത്. അങ്ങനെ സെൻട്രലൂടെ അവർ കട്ട് ചെയ്ത് കയറുമ്പോൾ ഒരുപാട് ഹെഡ് ചെയ്തൊക്കെ ഗോളേ സ്കോർ ചെയ്യാൻ കഴിയും. അതേപോലെ തന്നെ നമുക്ക് ഹോൾ പ്ലെയറിനെ ഇവിടെ യൂസ് ചെയ്യാം. സബായിട്ട് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് തിയാഗോ, പിന്നെ അതേപോലെ മോറിസ് കാൻഡ തുടങ്ങിയവരെ നമുക്ക് യൂസ് ചെയ്യാം. ഡി എം എഫ് എന്ന് പറയുന്നത് കസമേറാണ്. അവർ ആങ്കർ മാനിലെ രീതിയിൽ കസമേറ നല്ലൊരു ഡിഫൻഡ് ഡി എം എഫ് ആണ്. നമുക്ക് സബായിട്ട് നമുക്ക് അലാബ, റോഡ്രി തുടങ്ങിയവരെ യൂസ് ചെയ്യാം. അടുത്തതായിട്ട് എൽ ബിയിൽ അമാവിയാണ് മെയിൻ സ്കോഡ് യൂസ് ചെയ്യുന്നത്. സ്പീഡും പിന്നെ കുറച്ച് ഡിഫൻസീവ് സ്റ്റാറ്റ്സും ഉള്ള ഒരു എൽ ബിനെ തന്നെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് സബായിട്ട് അലക്സ് ഡേവിസിനെ യൂസ് ചെയ്യാൻ കഴിയും. സെൻട്രൽ ബാക്കിൽ രണ്ട് ബിൽഡപ്പ് ഇടാം. ബോൾ വിന്നിങ്ങും ഡിഫൻസീവ് അവയർനെസ് ഒക്കെ വെച്ച് ഞാൻ അവിടെ കോഹ്ലി വലിയ ഡിസ്ട്രോനെ യൂസ് ചെയ്യുന്നത് ആ ഒരു സ്പീഡും ബോൾ വിന്നിങ്ങും ഉള്ളതുകൊണ്ടാണ്. ആ ഒരു കോംബോയിൽ നമുക്ക് ഇവിടെ സെൻട്രൽ ബാക്കിനെ സെലക്ട് ചെയ്യാം. അടുത്തതായിട്ട് ആർ ബിയിൽ അർണോൾഡ് ഒരുപാട് ക്രോസ് ചെയ്ത് ഗോളുകൾ സ്ക്രോർ ചെയ്യാൻ ലിവർപൂളിനെ സഹായിച്ച ആർ ബി ആയ അർണോൾഡിനെയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. സബായിട്ട് വാൾക്കർ, കാർവഹാൽ തുടങ്ങിയൊരു യൂസ് ചെയ്യാം. അടുത്തതായിട്ട് ഒബ്ലാക്കിനെയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഡിഫെൻസീവ് ഒരുപാട് ക്രോസിലൂടെ ഇങ്ങോട്ട് ഗോളുകൾ വരാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഒബ്ലാക്ക് സബ് ആയിട്ട് നമുക്ക് ക്രിസ്റ്റ്യൻ തുടങ്ങിയത് യൂസ് ചെയ്യാം. ഡിഫൻസീവ് നമുക്ക് നോക്കാം.